الوفاء يعطيك ربك فترضى. നബി ഹബീബായ റസൂലുള്ളാഹിക്ക് അല്ലാഹുവിന്റെ ആയത്ത് ലഭിച്ചു. ആയത്ത് കുറച്ച് ദിവസം വഹീ മുടങ്ങിയിരുന്നു. പിന്നെ വഹീ ഹബീബായ നബിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വഹീന്റെ ആദ്യ അക്ഷരങ്ങൾ പിന്നെ വന്നപ്പോൾ ഹബീബിനെ സന്തോഷിപ്പിക്കുന്ന പദങ്ങൾ ആദ്യം വന്നത് വല സൗഫ യുഅതീക റബ്ബുക ഫതല്ലാ. നബിയേ, നിങ്ങൾക്ക് തൃപ്തിയാകുന്നത് വരെ അല്ലാഹു പരലോകത്ത് നിങ്ങൾക്ക് സമ്മാനം തരും. നബിയെ, ഈ ലോകത്ത് കഷ്ടപ്പെട്ടാൽ വിഷമം ഉണ്ടെങ്കിലും പരലോകത്ത് നിങ്ങൾ സമ്മാനം കൊണ്ട് മൂടും. നബിയെ, നിങ്ങൾ പരലോകം സമ്മാനം ഉറപ്പിച്ച പരലോകമാണ് നബിയെ. വല സൗഫ യുഅതീക വർക്ക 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 വല സൗഫ വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല وللآخرة خير لك من الأولى ولسوف يعطيك ربك فتر الله. ഹബീബ് അല്ലാഹുവിനോട് കേട് പറഞ്ഞു, അല്ലാഹുവേ എനിക്ക് സന്തോഷം തരാൻ നീ എന്റെ സമ്മാനവും തന്നിട്ട് കാര്യമില്ല റബ്ബേ. വലാ അല്ലാ വവാഹിദും മിൻ ഉമ്മതി ഫിന്നാർ, എന്റെ ഒരു ഉമ്മത്ത് നരകത്തിൽ കിടന്നാൽ എനിക്ക് സന്തോഷമുണ്ടാവുകയില്ല, എനിക്ക് സമാധാനമുണ്ടാവുകയില്ല. എനിക്ക് വേണ്ട സമാധാനം എന്റെ ഉമ്മത്തിന്റെ രക്ഷയാണ്. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹാ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. എല്ലാ അമ്പിയാക്കളും അവരവരുടെ കാലത്തെ വിശ്വാസികൾ അവരവരെ സമീപിക്കുമ്പോൾ അവര് പറയും, ഞങ്ങൾ ഞങ്ങളെ കാര്യത്തെ തന്നെ ആലോചിക്കുകയാ, നിങ്ങൾ മുഹമ്മദ് നബിയിലേക്ക് പോകൂ, മുഹമ്മദ് നബിയിലേക്ക് പോകൂ. പുണ്യനബിയോ നബിയോ വലാ അല്ലാ വവാഹിദും മിൻ ഉമ്മതി ഫിന്നാ. അല്ലാഹുവേ എനിക്ക് നീ എന്ത് തന്നിട്ടും കാര്യം, ഇത് നിന്റെ ബാപ്പ പറയൂല. ബാപ്പ എന്ത് പറയും? നഫ്സി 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 നഫ്സി, എന്റെ ശരീരമേ, എന്റെ കാര്യമേ, എന്റെ മഹ്ശറിലെ പ്രയാസമേ. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ആര് പറയും? ബാപ്പ പറയും, പറയും. എന്നാൽ ഹബീബായ നബിയോ, ഇതാണ് മോന അന്ത ഉമ്മുനം അബു മറഅഹിന ഫീഹിമ മിസ്ല ഹുസ്നിക ഖത്തുയാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി അലർ റസൂൽ അശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ ആറബി. ഇതാണത്, അത്രയുള്ളൂ. ഇതാ മൗലിദ്, ഇതാണ് മൗലിദിന്റെ ഉള്ളടക്കം. ഹബീബിന് അല്ലാഹു നൽകിയ കാര്യം നമ്മൾ എണ്ണി പറയാം. ഹബീബ് ഹബീബല്ലേ വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദിർ, ഏറ്റവും വലിയ അനുഗ്രഹം ഹബീബ് തന്നെയാ. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ, നിങ്ങൾ ഞങ്ങളെ ഉമ്മയാ അല്ല ബാപ്പയാ. മറഅഹിനാ ഫീമാ മിസ്ല ഹുസ്നിക, നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഉപകാരം ഞങ്ങളെ ഉമ്മ ചെയ്തിട്ടില്ല, ബാപ്പ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ആരും ചെയ്യൂല, ആരും ചെയ്തിട്ടില്ല. എല്ലാരും അവനവന്റെ കാര്യം. നഫ്സി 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 ഹബീബോ ഹബീബോ, ആയിഷ ബീവി പറഞ്ഞു, എന്റെ മാർവിടത്തിന്റെ താഴെയാൾ അവസാന യാമങ്ങളിൽ കയ്യനക്കാൻ വയ്യ, കയ്യനക്കാൻ വയ്യ. അടുത്തൊരു ചെറിയ പാത്രം വെച്ചിരുന്നു, ആ പാത്രത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങോട്ട് കയ്യിൽ പോകാൻ വയ്യ, ഒന്ന് രണ്ട് വട്ടം കൈ ഉയർത്തുന്നത് കണ്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ അങ്ങോട്ട് എത്തുന്നില്ല. സുല്ലാഖ് വെള്ളം വേണമെന്ന് തോന്നുന്നത് പോലെ അപ്പോൾ അലി ബിൻ അബി ത്വാലിബ് ചോദിച്ചു, നബിയെ നിങ്ങൾക്ക് വെള്ളം വേണോ? നബിയെ ഉടനെ ആംഗ്യം കാണിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി വെള്ളം കൊടുത്തു. ഹബീബായ നബിക്ക് അലി ബിൻ അബി ത്വാലിബ് വെള്ളം ഒഴിച്ചു കൊടുത്തു. സല്ലല്ലാഹു അലൈഹി വസല്ലം
ഐഷാബീവി പറയ അവസാന യാമങ്ങള വെള്ളത്തിന് കൈ വെള്ളത്തിന് ആവശ്യപ്പെടാൻ പോലും ഹബീബിന് വളരെ ബുദ്ധിമുട്ടുണ്ടായ നേരവും എന്റെ മാർവിടത്തിന്റെ താഴേക്ക് ചാരി കിടക്കുകയായിരുന്നു. ഒരു നേരിയ ശബ്ദം ഞാൻ അവിടുത്തെ നെഞ്ചിന്റെ വായ് മുകളിൽ നിന്ന് അവിടുത്തെ വായിൽ നിന്ന് കേട്ടുകൊണ്ടേയിരുന്നു. ഞാൻ എന്താണ് അവിടെ നിന്ന് അവസാനം പറയുന്നത്? ഉമ്മത്തീ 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 സമുദായമേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ, നിന്റെ ബാപ്പ പറയും നഫ്സി നഫ്സി ഹബീബോ ഉമ്മത്തി ഉമ്മത്തി അന്ത ഉമ്മുൻ ഹം ആബു മറഅയ്ന ഫീഹിമ മിസ്ല ഹുസ്നിക ഖത്വയ സയ്യിദി ഖൈറൻ നബി സ്വലാത്തു അലൻ നബി. അതുകൊണ്ടാണ് അജ്മല മിൻക ലം തറ ഖത്വ ഐനി വഅഹ്സന മിൻക ലം തലിദ നിസാ ഫഇന്ന അബി വവാലിദതി വഇർലി ലിഇർലി മുഹമ്മദ മിൻകും വഖാവ. ശദിക്കണില്ലേ, ശദിക്കണില്ലേ, ശദിക്കണില്ലേ. അല്ലാഹുവിനെ അഫ്ലാഹിൽ മനക്കട്ടെ. മോനെ, ഇനി ഞാൻ ഹദീസിനെ കുട്ടി ഒന്നും കൂടി പറഞ്ഞുതരാം. എടാ, രക്ഷപ്പെടണമെങ്കിൽ, ഈമാൻ ഹലാവയാകണമെങ്കിൽ ഒറ്റ മാർഗ്ഗേ ഉള്ളൂ. എന്ത് മൻ ഖാൻ അല്ലാഹു വറസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനോടും റസൂലിനോടും ലോകത്ത് എന്തിനേക്കാളും സ്നേഹമുണ്ടായാൽ ഈമാൻ ഹലാവയാ. പിന്നെ ഈമാൻ നിസ്സാരമായി, ലോകം നിസ്സാരമായി തോന്നും. അത് ഈമാൻ മധുരമാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് ഈമാൻ, അതങ്ങട്ട് മധുരമായി ഇത് കേറും. അതുകൊണ്ടല്ലേ ബദറിലേക്ക് അബൂബൈദയുടെ പിതാവ് ജറാഹിൽ അയനത്തുള്ളായാലെ ബദറിലേക്ക് യുദ്ധത്തിന് വരുമ്പോൾ ജറാഹെ ലാത്തയുടെയും ഉസ്സയുടെയും വിഗ്രഹങ്ങളിൽ കൈവച്ച് സത്യം ചെയ്തിരുന്നു, എന്റെ മകൻ അബൂബൈദയുടെ തലയും കൊണ്ടേ ഞാൻ മക്കയിലേക്ക് മടങ്ങി വരികയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അബൂബൈദ റസൂലുള്ളാഹിന്റെ ഭാഗത്താണ്, ജറാഹ് മുശ്രിക്കാണ്. ലഅനത്തുല്ലാഹി അലൈഹി. കഅബാലയത്തിൽ പോയി വിഗ്രഹങ്ങളിൽ കൈവച്ച് പറഞ്ഞിരുന്നു, വിഗ്രഹങ്ങളെ നിങ്ങളിൽ നിന്ന് കൂറുമാറിയില്ലേ എന്റെ മകൻ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, എന്റെ മകൻ അബൂ ഉബൈദ നിങ്ങളിൽ നിന്ന് കൂറുമാറിയില്ലേ, നിങ്ങൾ പേടിക്കണ്ട, എന്റെ ദൈവങ്ങളെ നിങ്ങൾക്ക് ഞാൻ അവന്റെ തല കൊണ്ടുവരും, ഞാൻ അതിനാ ബദറിൽ പോകുന്നത്, അവന്റെ തലയും കൊണ്ട് ഞാൻ മടങ്ങി വരൂ എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്തിട്ടാണ് ലാത്തയുടെയും ഉസ്സയുടെയും വിഗ്രഹപാടങ്ങളിൽ കൈവച്ച് സത്യം ചെയ്തിട്ട് ആ ജറാഹ് ബദറിലേക്ക് വന്നത്. നേരെ ബദലിലിറങ്ങി യുദ്ധം തുടങ്ങിയപ്പോ പറഞ്ഞു, എവിടെ എന്റെ മകൻ? ഞാൻ എന്റെ മകനോടല്ലാതെ മാ ഉഖാതിലു ഇല്ലാ വലദിയ ബഉബൈദ, എന്റെ ബഉബൈദയോടല്ലാതെ ഇന്ന് എനിക്ക് യുദ്ധമില്ല. എവിടെ അവൻ? അവന്റെ തല കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ഇറങ്ങട്ടെ, അവന് കഫാഅത്തുള്ളവൻ ഞാനാണ്, അവന്റെ കുഫുവത്തവൻ ഞാനാണ്, ഞങ്ങൾ ബാപ്പയും മകനുമാണ്, ഞങ്ങളൊരു ചോരയാണ്, ഞങ്ങളാണ് ഇന്ന് യുദ്ധം ചെയ്യുന്നത്. ഇറങ്ങട്ടെ. ഇറങ്ങിയില്ല, കാരണം വെല്ലുവിളിക്കുന്നത് ബാപ്പയാണ്. ഇറങ്ങില്ല. ബോബേന ബോബേന മാറിപ്പോയി. ബാപ്പ അങ്ങോട്ട് പറഞ്ഞോട്ടെ, ബാപ്പയല്ലേ, മുശ്രിക്കാണെങ്കിലും ആരാണല്ലോ, നിങ്ങൾ തോറാ. പോയി. കുറെ കഴിഞ്ഞപ്പോൾ ബാപ്പ ബോബേനെ ചീത്ത വിളിക്കും.